ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു മസാല പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രീൻ ചില്ലി മസാലയാണ് പ്രിപ്പയർ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു ഗ്രില്ല് ചെയ്യാനായിട്ടാണ് പോകുന്നത്, ചിക്കൻ ഗ്രില്ല് ചെയ്യാനാണ് പോകുന്നത്. അപ്പോൾ ആ മസാലയിലേക്ക് ആ ചിക്കൻ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് എത്രത്തോളം മിക്സ് ചെയ്യാൻ പറ്റുന്നോ അത്രത്തോളം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ആ ചിക്കൻ ഓരോന്നായിട്ടെടുത്ത് നന്നായിട്ട് വരങ്ങി കൊടുക്കുക. എന്നാലേ ഉള്ളിലേക്കൊക്കെ ആ മസാല നന്നായിട്ട് പിടിക്കും. ചൂടായിരിക്കുന്ന കനലിലേക്ക് നേരെ ആ ഗ്രില്ല് ഇറക്കി അങ്ങോട്ട് വെക്കുക. എന്നിട്ട് ഒരു ഇല എടുത്തിട്ട് നന്നായിട്ട് മൂടി അങ്ങ് വയ്ക്കുക. ഒരു 15-20 മിനിറ്റോളം ഒരു സൈഡ് വെന്തതിന് ശേഷം നമ്മൾ മറിച്ച് കൊടുക്കുകയാണ്. മറിച്ചതിന് ശേഷം ബാക്കി വന്ന മസാല നമ്മൾ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ് ചിക്കൻ്റെ മേലെ. അടുത്ത സൈഡും അതുപോലെ ചെയ്തതിന് ശേഷം നമ്മൾ എടുത്തു. നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് കിട്ടി. വലിയ പൊട്ടലും പരിക്കൊന്നും ഇല്ലാണ്ട് എല്ലാ പീസും നന്നായിട്ട് കിട്ടി. അവസാനത്തെ പ്ലേറ്റിലേക്ക് എടുത്ത് മാറ്റിയിട്ട് പൊറോട്ട കൂട്ടി കഴിച്ചു.